പണ്ട് പണ്ടൊരിക്കൽ നീലക്കണ്ണുകളുള്ളൊരു നാടോടി കോടമഞ്ഞ് പെയ്യുന്ന മലയുടെ താഴ്വാരത്ത് വന്നിറങ്ങി. ഒരു നീളൻ ജുബയും തൊപ്പയും ഇട്ട് മുരവീടിയും വലിച്ച് കയ്യിലൊരു മുഷിഞ്ഞ ബാഗും തൂക്കി തലയുയർത്തി പള്ളിക്കുരിശിന്റെ പടിയിൽ പോയിരുന്നു. തിളങ്ങുന്ന കണ്ണും കാഴ്ചയിൽ അസാധാരണവുമായ നാടോടിയെ കണ്ട് നാട്ടുകാരെല്ലാം വലിയ അത്ഭുതത്തോടെയും ഒരല്പ പേടിയോടെയും അകലെ മാറി നിന്ന് നോക്കി. എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ അയാൾ തന്റെ ബാഗ് തുറന്നു ഒരു പഴയ വയലിൻ പുറത്തെടുത്തു. അന്നാട്ടിൽ ആരും അന്ന് വരെ ഒരു വയലിൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പള്ളിക്കുരിശിന്റെ താഴെ ഇരുണ്ടു തുടങ്ങിയ രാത്രിയിൽ തെളിഞ്ഞു വരുന്ന നക്ഷത്രങ്ങളെ നോക്കി ചിരിച്ച് നാടോടി വയലിൻ വായിച്ചു. ഇലകളനങ്ങാതെ കാറ്റുപോലും നിശ്ചലമാക്കി വയലിൻ്റെ മൃദുസംഗീതം അവിടെ മുഴുവൻ പരന്നു. ആരും അനങ്ങിയില്ല, ശബ്ദിച്ചില്ല. ഇമ ചിമ്മാതെ കാതുകൂർപ്പിച്ച് നാടോടിയുടെ സംഗീതത്തിൽ മയങ്ങി നാട് മുഴുവൻ ആ രാത്രി ഉറങ്ങാതിരുന്നു. ദിവസങ്ങളങ്ങ് നീങ്ങി. എന്നും സന്ധ്യകളിൽ കുരിശടി വയലിൻ്റെ സംഗീതം കൊണ്ടെന്നറിയും. ഇതാരാണ്, ഇയാൾ എവിടെ നിന്ന് വന്നു എന്നെല്ലാവർക്കും സംശയമായി. എന്നാൽ ഭയം കൊണ്ടാരും നാടോടിയോട് അടുക്കാനോ അയാളോട് സംസാരിക്കാനോ ശ്രമിച്ചില്ല. ഒരാളൊഴിച്ച് ഇസ, ഇസബെല്ല. അവളൊരു കുഞ്ഞു മാലാഖയായിരുന്നു, താഴ്വാരത്തിലാകെ പ്രഭ പരത്തുന്ന കുഞ്ഞു മാലാഖ. ഒരിക്കൽ നാടോടിയുടെ സംഗീതം കേട്ട ഇസ അയാളുടെ അടുത്ത് ചെന്നു. അവളുടെ നുണക്കുടി കാട്ടിച്ചിരിച്ചു. നാടോടി അയാളുടെ ബാഗ് തുറന്ന് ഒരു പഴയ പളുങ്കു പ്രതിമയെടുത്ത് ഇസയ്ക്ക് കൊടുത്തു. നിലാവിന്റെ വെട്ടത്തിലും മിന്നിത്തിളങ്ങുന്ന ഒരു പഴയ പ്രതിമ. അവൾ നാടോടിയുടെ അടുത്തിരുന്നു. വയലിന്റെ മൃദുസംഗീതം കേട്ട ഇസ നാടോടിയുടെ മടിയിൽ കിടന്നു മയങ്ങി. അങ്ങനെ ഇന്നും എല്ലാ സന്ധ്യകളിലും രണ്ടുപേരും കുരിശിന്റെ താഴെ വന്നിരിക്കും. നാടോടിയുടെ സംഗീതം അവിടെ മുഴുവൻ പരക്കും. പെട്ടെന്നൊരു ദിവസം നാടോടിയെ കാണാതായി. കുരിശടി നിശബ്ദമായി. നാട്ടുകാരെല്ലാം അമ്പരന്നു. കുന്നിന്റെ മുകളിൽ നിന്ന് പല സന്ധ്യകളിലും വയലിന്റെ മനം മയക്കുന്ന ഈണം കേട്ടു തുടങ്ങി. അജ്ഞാത ഗീതം തേടി പലരും മല കയറിയിറങ്ങി. എന്നാൽ കയറിയവർക്കാർക്കും ആ ശബ്ദം കണ്ടെത്താനായില്ല. പലരും അത് നാടോടി തന്നെയാണെന്ന് വിശ്വസിച്ചു. എങ്ങോ മറഞ്ഞ തന്റെ പ്രിയപ്പെട്ട നാടോടിയെ തേടി ഇസ പല തവണ മല കയറിയിറങ്ങി. പക്ഷെ ഒരിക്കലും പിന്നീട് ഒരിക്കൽ പോലും ഇസ അയാളെ കണ്ടിട്ടില്ല. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ചില സന്ധ്യകളിൽ താഴ്വാരത്ത് പരക്കുന്ന കോടമഞ്ഞിനൊപ്പം ചെവിയോർത്താൽ ഇന്നും കേൾക്കാം ആ മാന്ത്രിക ശബ്ദം. Thank you.
you.